ഏതു കുലത്തിൽ പിറന്നിടിലും ശ്രേഷ്ഠത ഇന്നും കൂട്ടായിടും. എൻ കുലം ശ്രേഷ്ഠമാക്കിയ കേമന്റെ സച്ചരിതം കേൾക്കുമാലോകരെ. വിശ്വകർമാവിൻ കുലത്തിൽ പിറന്നൊര വിശ്വവിഖ്യാതനാം ശില്പി മുഖ്യൻ. കൈത്തൊട്ട കല്ലുകളെല്ലാം പുകഴ്പെറ്റ ശില്പമാക്കി തീർത്ത നാരായണൻ. ഉളിത്തുമ്പിൽ നിന്നും ഉതിർന്നു വീണത്ഭുത ചൈതന്യമുറ്റിയ വിഗ്രഹമാ. കല്ലിലും കനക പ്രഭ ചൊരിയേ കല്ല് കണ്ണനായി കാളിയായി മഹേശ്വരനായി. കലകൾ തൻ കാഞ്ചന ചിലമ്പുകിലുങ്ങുന്ന കാഞ്ചിപുരത്തൊരു ക്ഷേത്രം വേണം. കുലദേവതാ ദുർഗതൻ സ്വരൂപം കുറ്റമറ്റ കല്ലിൽ തീർത്തിടേണം. എട്ടുദിക്കും തേടി ശില്പിയെ കണ്ടെത്താൻ കൽപ്പനയായ രാജൻ കുലശേഖരൻ. എട്ടുദിക്കും ഒറ്റ കെട്ടായി പറഞ്ഞു ശില്പികളിൽ കേമൻ നാരായണൻ. ദക്ഷിണ വാങ്ങി വ്രതം തുടങ്ങി ശിലപൂജ ചെയ്തു പണി തുടങ്ങി. 18 നിറവൊത്ത രാജപുത്രി കണ്ടുവാ ശില്പിയെ കാന്തനായി. കൊത്തിത്തെറിക്കുന്ന കല്ലിൻ ചീളുകൾ പ്രണയമായി നെഞ്ചിൽ തറച്ചുപോയി. പുത്രിതൻ കണ്ണും ചുണ്ടിലെ ചിരിയും സത്യമാരാജനു വെളിപ്പെടുത്തി. ഈ മോഹം ഇവിടെ നടക്കില്ല എന്ന് അന്ത്യശാസനം പുത്രിക്കേകി രാജൻ. ഈ ജന്മം ഇവനെ മറക്കുവാനാകില്ല. പ്രണയത്തിൽ ഉറച്ചുപോയി രാജപുത്രി. െല്ലാം ക്രൂരതയായി വെറികെട്ട നാടകത്തൊരുങ്ങി. മഹാനവമി പൂജ കഴിഞ്ഞ് വിജയദശമിക്കും നട തുറക്കും. നാരായണൻ തീർത്ത ദുർഗാശില്പം വിഗ്രഹമായി നാളെ മാറും. 1000 ദീപങ്ങൾ തെളിച്ചു വെച്ച് അനേകം മഹാമന്ത്രങ്ങൾ ചൊല്ലി അമ്പല മണി മുഴക്കി ശംഖു വിളിച്ച് തിരുനട തുറന്ന നേരം സൂര്യൻ തേജസ്സാർന്ന വിഗ്രഹം നോക്കി കുലദേവതയുടെ വിഗ്രഹം കുത്തി കളങ്കപ്പെടുത്തി ഈ നാരായണൻ. വികൃതമായ വിഗ്രഹം തീർത്തൊരാ നികൃഷ്ടന് വധശിക്ഷയെന്നു വിധിക്കുന്നു ഞാൻ. 18 കൈയോടെ ഭൈരവപുരമേറി ജ്വലിച്ചു നിന്നൊരീ ദേവതയ്ക്ക് പിഴയെന്തു ചൊല്ലു മഹാരാജനെ. പിഴയൊന്നും കാൺമതില്ല അടിയൻ. കണ്ണടച്ചു നീതി കാതുകൊണ്ടീ സത്യം അധർമ്മം കൊലവാളുയർത്തി നിൽക്കേ. അനങ്ങിയ 18 കൈകളും കണ്ണും ഘോരമായലറി ഭൈരവനും. വെറുമൊരു ശിലയല്ല ഞാൻ ദുഃഖയെന്നും ഒരു കുറ്റവും എനിക്കില്ല എന്നും പറഞ്ഞ് ശിലയായി തന്നെ ഉറച്ചുപോയി. തെറ്റേറ്റു ചൊല്ലി രാജൻ തൻ പുത്രിയെ ശില്പിക്ക് കൈപിടിച്ചു നൽകാൻ മനസ്സിലുറപ്പിച്ചു നിന്നിടുമ്പോ ശില്പി തൻ കാന്തയും കാമിനിയുമെല്ലാം ശില്പങ്ങൾ മാത്രമെന്നോതി. പട്ടും വളയും തിരിഞ്ഞൊന്നു നോക്കാതെ ഭാണ്ഡവു പേറി തിരിച്ചിറങ്ങി ശില്പങ്ങളെ തേടി നാരായണൻ. നാരായണന്റെ പുകൾ പാടി വന്നു നാടും നാട്ടുകാരും.